അസ്സലാമു അലൈക്കും. അളുകടുക നമക്ക് ആയിഷ സൈന അംജദ്. അളുകണ്ടുക നമക്ക് റിയ റാഹി റിഫത്ത്. അളുകടുക നമക്ക് ആസിയത് ഹുദ മുഹമ്മദ് റിയാസ്. അളുകണ്ടുക നമക്ക് അഫ്ര ബിൻത് അഹ്മദ് സമീർ. ഫെനുനെ ജന്നതുക ഗോഷിനു ജന്നതുക ബോക്കി ബലെ നീരുയി കുളി ബോക്കി ബലെ തബുളാത ഗന്ധിയായി ബോക്കി ബലെ ഗന്ധിയായി പൊതി കോഫാ മെദു തെരെ കുടബടു ഫളി ഫാഗവി തബുളാ കോലെ ഫശിയെ മസ്സല ബടു ആഫശിയെ ആദൗനി അളത്താദൗനി. ജസാക്കല്ലാഹു ഖൈറൻ. ലിബുനുവര ശുക്രുനുക ഒളുമുല്ലി ബനി നടക്കെ കുടബടുയിനു കിയാശെ ലിബുനുവര ശുക്രു കുരെ. ജസാക്കുമുല്ലാഹു ഖൈറൻ.